അക്രമത്തിനും ലഹരിക്കുമെതിരെ 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നയിച്ച SKN40 കേരള യാത്രയുടെ തൃശൂരിലെ പര്യടനവും ആവേശകരമായിരുന്നു. പൂരങ്ങളുടെ നാട്ടിൽ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ആയിരങ്ങൾ കണ്ണിചേർന്നു. രണ്ടാം ഘട്ട SKN40 യാത്ര ആരംഭിച്ചതും തൃശൂരിൽ നിന്നായിരുന്നു. എന്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. ലഹരിക്കും അക്രമത്തിനുമെതിരായി 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നയിച്ച SKN40 യാത്ര സാംസ്കാരിക നഗരി ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി. 31-ന് തൃശൂർ കൊരട്ടിയിൽ നിന്ന് ആരംഭിച്ച യാത്ര തളിക്കുളത്ത് സമാപിക്കുമ്പോൾ ആയിരങ്ങളായിരുന്നു ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിനിരന്നത്. അടിമകളല്ല ഞങ്ങൾ, ലഹരിക്കടിമകളല്ല ഞങ്ങൾ, നന്മയ്ക്കായി പടുത്തുയർത്തിയ കോട്ടകളല്ലോ ഞങ്ങൾ, ഉരുക്കു കോട്ടകളല്ലോ ഞങ്ങൾ, മനസ്സുറച്ചു കരമുയർത്തി ഉറക്കെ പാടുക നാം, ലഹരിക്കെതിരെ പാടുക നാം. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നിന്നാരംഭിച്ച രണ്ടാം ഘട്ടം യാത്രയിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും തുടങ്ങി ആയിരങ്ങൾ പങ്കാളികളായി. ഇത്രയും വലിയൊരു പരിപാടി നാടിന് വേണ്ടി ചെയ്യുമ്പോൾ, ലഹരിക്കെതിരായിട്ട് ചെയ്യുമ്പോൾ അത് നമ്മളതിൽ പങ്കാളിയാവാണ്. ഇത് പൊതുജനം ഏറ്റെടുക്കണം. ആ പൊതുജനം ഏറ്റെടുക്കുന്നതിൽ ആളുകളെ കൂട്ടാൻ ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായി രാവിലെ ഇത് കാണുകയായിരുന്നു. ജനങ്ങളെ കൂട്ടാനും അവരെ ബോധവൽക്കരിക്കാനും അവരെ ഇത്തരം ചില പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരാനും കഴിയുന്ന വിധത്തിലുള്ളൊരു യാത്രയാണ് ഈ യാത്ര. യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നുണ്ട്. ലഹരിക്കെതിരായ സമാനതകളില്ലാത്ത പോരാട്ടമാണ് SKNന്റേതെന്ന് മുൻമന്ത്രി VS സുനിൽകുമാർ. ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ ഭാവി തലമുറയെ സംരക്ഷിക്കാൻ വേണ്ടി കൂടിയിട്ടുള്ള ഒരു വലിയൊരു ക്യാമ്പയിനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ മീഡിയ പ്രവർത്തകർ ഏറ്റെടുത്തപ്പോൾ ജനങ്ങൾ മുഴുവൻ നിങ്ങളുടെ പിറകെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ അഡിക്റ്റായ ആളുകൾക്ക് പോലും ഒരു അവബോധം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ആളുകളെ നമ്മൾ അതിനുവേണ്ടി നമ്മൾ യുദ്ധത്തിൽ അവരെ കൂടി പങ്കാളികളാക്കുക എന്നുള്ളതാണ്. ഈ യുദ്ധത്തിൽ ഞങ്ങളൊപ്പമുണ്ട്. ലഹരിക്കെതിരായ തുടർ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു തൃശൂരിൽ യാത്രയ്ക്ക് വിട ചൊല്ലിയത്. തൃശൂർ.